പൂക്കളത്തിലേക്ക് പോകുന്ന പൂക്കൾക്ക് ഇളവെയിലിന്റെ തലോടൽ. ചോതിപ്പൂക്കളം വാടിത്തളർന്നു കിടന്നു. അത് വാരിക്കൂട്ടി ചെടിച്ചോട്ടിലിട്ടു മുത്തശ്ശി. അത് പാഷൻ ഫ്രൂട്ടിനും മറ്റും വളമായി മാറട്ടെ. മുത്തശ്ശൻ തേക്കിലയെടുത്തു പൂക്കുമ്പിളാക്കി. മുത്തശ്ശി ചേമ്പിലി ഒടിച്ചു വന്നു. പൂ പറിക്കാൻ വിഷ്ണുവും ഇന്ദുലേഖയും കൂടി ആയപ്പോൾ പൂപറിക്കൽ ഉഷാറായി. വഴിയരികിലെ കനകാംബരം കാലിയാക്കി കുഞ്ഞിപ്പൂക്കളെ ഒന്നൊന്നായി ഇറുത്തെടുത്തു പൂപ്പാത്രങ്ങൾ നിറച്ചുകൊണ്ട് പൂക്കാര്. പൂക്കുമ്പിളികൾ നിറഞ്ഞു നിറഞ്ഞു വന്നു. ബാലസൂര്യന്റെ അനുഗ്രഹം കിട്ടിയ ചിലന്തിപ്പൂക്കളം. സാരംഗിന്റെ തുടക്കകാലത്ത് ഇവിടെ പുല്ലുപോലും ഇല്ലാതിരുന്ന കാലത്ത് ഓണം എന്തെന്ന് ഞങ്ങൾ അറിഞ്ഞിരുന്നേയില്ല. പൂക്കളം ഇടാൻ പോവില്ലമ്മേ എന്ന് പറഞ്ഞ് ഉണ്ണിയാർച്ച പൊട്ടിക്കരഞ്ഞത് മറക്കാനാവില്ല. മണ്ണ് കാത്ത ഞങ്ങൾക്ക് മണ്ണ് ഓരോന്നോരോന്ന് തന്നുകൊണ്ടിരുന്നു. ഞങ്ങളുടെ മുളക്കൊട്ടാരത്തിന് മുന്നിലെ പൂക്കവും പാരങ്ങൾ തൊടേണ്ടി വരില്ലായിരുന്നു. പക്ഷേ ഇക്കൊല്ലം ഇടവപ്പാതി കനിഞ്ഞില്ല. സൂര്യൻ പതിവ് തെറ്റിക്കാതെ പരമാവധി ഭൂമിയോട് ചേർന്ന് തന്നെ നിന്നു. മഴയില്ലായ്മയിൽ കാഞ്ഞു നിന്ന ഭൂമിയും പതിവ് തീഷ്ണതയിലെത്തിയ സൂര്യനും ചേർന്നപ്പോൾ പൂക്കൾ കരിഞ്ഞുണങ്ങി. ഉള്ളതുകൊണ്ട് ഓണം പോലെന്നല്ലേ, ഉള്ള പൂ കൊണ്ട് മനോഹരമാകത്തക്ക വിധം ഒരു രൂപം മുത്തച്ഛൻ വരച്ചുണ്ടാക്കി. പൂക്കുമ്പിളുകൾ നിരന്നു. ഒരു നല്ല പഠിതാവിന്റെ ആത്മാർത്ഥതയോടെ ആകാംക്ഷയോടെ ഞങ്ങളുടെ കുഞ്ഞിപ്പൂച്ച ശംഖു സ്ഥലത്തെത്തി. പാത്രങ്ങളിൽ എന്തൊക്കെയാണ്? വെള്ളമാണോ, പൂക്കളാണോ, അതോ ചായമാണോ? എല്ലാം പരിശോധിക്കണം, പഠിക്കണം. അടുത്ത ജന്മത്തിൽ പൂവിടണമെന്ന് ഉറപ്പിച്ച ശംഖു മുത്തച്ഛൻ്റെ തൊട്ടടുത്ത് നിലയുറപ്പിച്ചു. മുത്തച്ഛൻ വരയ്ക്കും പോലെയുള്ള വരകളുണ്ടാക്കാൻ നല്ല മൂർച്ചയുള്ള നഖം വേണമെന്ന് തോന്നി ശംഖുവിന്. ശംഖു ഓടിപ്പോയി നഖത്തിന് മൂർച്ച വരുത്തി. ക്ഷമയില്ലാത്ത കളർ ചേച്ചി പൂച്ച ഓടി നടന്ന് ശംഖുവിനെ ശല്യപ്പെടുത്തി. പൂക്കളത്തിന്റെ ഒത്ത നടുക്ക് ചാർത്തിയ മുക്കുറ്റിയിലേക്കും തുളസിക്കതിരിലേക്കും കടാക്ഷമാലകൾ ചാർത്തിക്കൊടുത്തു കുഞ്ഞു സൂര്യൻ. ചുവട്ടിൽ മഞ്ഞ വിരിഞ്ഞു. ഞാലിച്ചെമ്പരത്തിയിതൾ പിന്നാലെ എത്തി. തങ്ക നിറത്തിലുള്ള പൂവിതളുകളാൽ മുട്ടയുടെ ആകൃതി മുഴുമിപ്പിച്ചു. വിടവുകളെല്ലാം കൊങ്ങിണിപ്പൂവിൻ്റെ പല നിറങ്ങൾ കൊണ്ട് നികത്തി. കനകാംബര നിര കൊണ്ട് പൂക്കളത്തിൻ്റെ അതിരു മനോഹരമാക്കി. കുഞ്ഞു നീലപ്പൂവിനാൽ പൂക്കളപ്പടിയിൽ വിശാഖം എഴുതി ചേർത്തു. വിശാഖം. അതിലെ ശായും ഖായും തൻ്റെ പേരിലുണ്ടെന്ന അഭിമാനം ശംഖുവിന്. കളർ ചേച്ചിയുടെ വരവ് കണ്ട് ഉണ്ണിച്ചിറ്റ പകച്ചുപോയി. പൂക്കളം കുളമാക്കുമോ എന്ന്. ഞാൻ അങ്ങനൊന്നും ചെയ്യില്ല ഉണ്ണിച്ചിറ്റേ, ഞാൻ ആസ്വദിക്കാൻ വന്നതാ. എന്ത് ചന്തമല്ലേ. കളറിൻ്റെ ഇരട്ടയായ കുളിരും കൂടെ എത്തി. ഓമന പൂക്കളമെന്ന് രണ്ടുപേരും പൂത്തറയെ പുൽകി ആസ്വദിച്ചു.